ഇന്ന് നമ്മൾ ഒരു ഒറ്റമൂലിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല തണുവുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ആയാലും കഫക്കെട്ട്, ചുമ അതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് നമ്മൾ എന്ത് മരുന്ന് കഴിച്ചാലും അതെ കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ ചുമ തന്നെയായിരിക്കും. അപ്പോൾ അതിനുള്ള ഒരു ഒറ്റമൂലിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ ജലദോഷത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഇത് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിന് ആദ്യമായിട്ട് തന്നെ ചെയ്യേണ്ടത് നെല്ലെടുത്ത് വറക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു മെഷർമെൻറ്റ് കപ്പ് ഉണ്ടല്ലോ, നമ്മുടെ മെഷർമെൻറ്റ് കപ്പിൽ 2 കപ്പ് നെല്ലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത നെല്ലാണ്. ഈ നെല്ല് നമ്മൾ ഇനി ഇത് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ മൺകലത്തിൽ വറുക്കുന്നതായിരിക്കും കൂടുതൽ നന്നായിരിക്കുക. അപ്പോൾ നമുക്ക് കലം ഞാൻ ഇപ്പോൾ പുറത്ത് നമ്മൾ നല്ല അടുപ്പിൽ വറുത്തെടുക്കുന്നതിനായിരിക്കും നമുക്ക് കുറച്ച് നന്നായിരിക്കുക. അപ്പോൾ നമ്മുടെ കലമൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെല്ല് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടായിട്ട് ഇതിപ്പോൾ പൊട്ടി മലരായി വന്നു തുടങ്ങിയിട്ടുണ്ട്. മുഴുവൻ ഇങ്ങനെ മലരാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്മയാണ് അത് ചെയ്തിട്ടുള്ളത്. അധികം ചിലതൊന്നും മലരാവില്ല. ഇപ്പൊ നല്ല ചൂടുള്ള കാരണമായിരിക്കില്ല അങ്ങനെ കണ്ടില്ലേ നല്ലോണം മലരാവും. കാരണം പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിൽ മലരിന്റെ ആവശ്യത്തിനൊക്കെ വീട്ടിൽ വറുക്കുകയാണ് പതിവ്. ഇപ്പോഴല്ല കടകളിലൊക്കെ വാങ്ങിക്കും. അപ്പൊ ഇതുപോലെ എത്ര നേരം നമ്മളിത് വറക്കണം? ഇത് പൊട്ടിക്കൊണ്ടിരിക്കണോ? ഈ നല്ലൊരു മുഴുവൻ പൊട്ടിയില്ലെങ്കിലും നല്ല ഒരു വിധം ഏകദേശം പൊട്ടും. ആ ഒരു ഭാഗമാകുമ്പോ നിർത്താല്ലേ. ഇപ്പൊ നമ്മുടെ നെല്ല് നന്നായി ആയി വന്നിട്ടുണ്ട്. ഇത്ര ടൈം മതി. നല്ല ചൂടുണ്ടായിരുന്നു. അത് കാരണം തന്നെ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഏകദേശം നമുക്കിപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പുറത്തടുപ്പ് പൂട്ടിയ കാരണം നമ്മൾ നല്ലവണ്ണം നമുക്ക് വിറകൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ചൂടുണ്ട്. അത് കാരണം തന്നെ 5 മിനിറ്റ് ടൈമാണ് നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോഴത്തേ കണ്ടില്ലേ മുഴുവനും മലര് പോലെ ആയിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രമായിട്ടുള്ളൂ. അപ്പോൾ ഇത് മുഴുവനും മലരാക്കാൻ എന്ത് ചെയ്യാം? ഇല്ല അല്ലേ? ചില വിത്തുകൾ അത് കുറച്ച് 10-25 മണിയൊക്കെ ഇട്ടിട്ട് ആക്കുകയാണെങ്കിൽ ചിലപ്പോൾ പൊരിഞ്ഞു. അത് ശരി. ഓ, കുറച്ച് അളവിലിട്ട് മലരാവൂലേ? ചില വിത്തുകള് എല്ലാം അതിനെന്തോ മഞ്ഞത്ത് വെക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്യില്ലേ? മഞ്ഞത്ത് ഇടുന്നൊക്കെ പറയും. ഇതിന് നമുക്ക് മാറ്റാം. ഇതിപ്പോ ഇതിലിരുന്നോ എന്താ കുഴപ്പമാ? ചൂട് കൂടുവോ? കരിയും. അപ്പൊ അത് കാരണം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടീസ്പൂൺ കുരുമുളകാണ് ആവശ്യം. അപ്പോൾ ഇതുപോലത്തെ ഒരു ടീസ്പൂണിൽ 3 ടീസ്പൂൺ കുരുമുളക് നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യം ജീരകമാണ്. അത് നമുക്ക് ഇതേപോലെ തന്നെ ആ ടീസ്പൂണിൽ 2 ടീസ്പൂൺ ജീരകം, ഇത്ര മതിയാവൂല്ലേ? 2 ടീസ്പൂൺ നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് പനക്കൽക്കണ്ടാണ് ആവശ്യം കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് പനക്കൽക്കണ്ട കിട്ടിയാലാണ് കൂടുതൽ നന്നായിരിക്കുക. കാരണം എപ്പോഴും നമ്മൾ വീഡിയോയിൽ മറ്റേ ലേഹ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ പറയാറുണ്ട് ചക്കര, അതുപോലെ അപ്പോൾ എല്ലാവരും ചോദിക്കും ശർക്കര മതിയോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ശർക്കര അല്ല, നമുക്ക് ചക്കര അതുപോലെ തെങ്ങിൻ ചക്കരയോ അല്ലെങ്കിൽ കരിപ്പെട്ടിയോ അതാണ് കൂടുതൽ നന്നായിരിക്കുക. അതുപോലെ തന്നെയാണ് ഈ ഇതിൻ്റെ കൽക്കണ്ടത്തിൻ്റെ കാര്യം. പനക്കൽക്കണ്ടം ഈ കളറാണ് ഇരിക്കുക. നമുക്ക് സാധാ കൽക്കണ്ടം വൈറ്റ് കളറിലായിരിക്കുക. പനക്കൽക്കണ്ട ഈ ഇങ്ങനെ ശർക്കരയുടെ ഒരു കളറിലാണ് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ 50 ഗ്രാമിൻ്റെയാണ് ഈ പാക്കറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതുപോലെ 3 പാക്കറ്റ്, അതായത് 150 ഗ്രാം പനക്കൽക്കണ്ടാണ് നമ്മൾ ഇത്രയും അളവിലേക്ക് എത്തിക്കുന്നത്. ഇതേപോലെ ഇരിക്കും പനക്കൽക്കണ്ട എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ? ശർക്കരയുടെ കളറായിരിക്കും ഇങ്ങനെ. ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വെച്ചെങ്കിൽ നോക്കിയോട്ടെ കേട്ടോ. സാധാ കൽക്കണ്ടത്തിൻ്റെ ടേസ്റ്റ് തന്നെ, നല്ലൊരു മരുന്നിൻ്റെ ഒരു മണമല്ലേ എന്ന് ഫീൽ ചെയ്യണത്. അങ്ങനെയുണ്ട് കൽക്കണ്ടത്തിന് കേട്ടോ. ഞാനത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. പക്ഷെ നല്ലതാണ് അല്ലേ? അപ്പം അമ്മ ഇതിന് മുമ്പ് ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അനുഭവത്തിലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. ഞാൻ പനക്കൽക്കണ്ടം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ചുമ വന്നിട്ട് മാറാണ്ട് എൻ്റെ ഒരു കസിൻ പറഞ്ഞെന്താ
3 പാക്കറ്റ് പനക്കൽക്കണ്ടം നമ്മുടെ ഈ മെഷർമെന്റ് കപ്പിൽ ഒരു 3/4 കപ്പ് ഉണ്ട് കേട്ടോ. അതാണ് അതിന്റെ ഒരു അളവ് എന്ന് പറയുന്നത്. അത് നമുക്ക് കടയിൽ നിന്ന് ഇതുപോലെ 3 പാക്കറ്റ്. ഇത് ഏത് കടയിൽ നമ്മൾ വാങ്ങിച്ചത്? ഇത് മറ്റേ പലചരക്ക് കടയിലും കിട്ടും, ആയുർവേദ കടയിലും കിട്ടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ചക്കര അതുപോലെ തെങ്ങിൻ ചക്കര എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കമന്റ്സ് ചോദിക്കാറുണ്ട്, ഇത് എവിടെ കിട്ടും വാങ്ങിക്കാന്നൊക്കെ. അത് കാരണം നമ്മുടെ ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ വീടിന്റെ അടുത്ത് മുതുവറയില് പലചരക്ക് കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷെ നാളെ തൃശ്ശൂര് പച്ചമരുന്ന് കടയിൽ പോയപ്പോ അവിടെ കണ്ടു. 100 ഗ്രാമിന് 25 എഴുതി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചുക്കാണ്. അപ്പോൾ ഇത് എത്രയാകുമ്പോ 100 ഗ്രാമോ? 100 ഗ്രാം ചുക്കാണ് മേടിച്ചത്. പക്ഷെ നമുക്ക് അത്രയ്ക്ക് ആവശ്യമില്ല. ഇതേപോലെ ഒരു 5 കഷ്ണം ചുക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വലിപ്പം കണ്ടുല്ലോ, ചുക്കിന്റെ പാക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റിയതുപോലെ 5 കഷ്ണം ചുക്ക്. ഇത് നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത് പൊടിക്കാൻ. കാരണം അപ്പൊ നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചുക്കൊന്നും നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കരുത്, മിക്സിയുടെ പണി കഴിയും. അത് അപ്പൊ നമുക്ക് ഇതുപോലെയുള്ളതിൽ നമുക്ക് നന്നായിട്ട് ചതച്ചെടുക്കണം. അതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് കൂടെ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പനക്കൽക്കണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതിനകത്തിട്ട് പൊടിച്ചതിന് ശേഷം മാത്രം നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഈ ചുക്ക് നന്നായിട്ട് ഇടിച്ച് പൊടിയാക്കാം. അതിന് ശേഷം നമുക്ക് മിക്സിയിൽ എല്ലാം കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. Audio Jungle. Audio Jungle. Audio Jungle. നമ്മുടെ ചുക്കും അതുപോലെ തന്നെ പനക്കൽക്കണ്ടും നന്നായിട്ട് ഇടിച്ച് ഇതുപോലെ പൊടിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ കുറച്ചായിട്ട് ഇട്ടിട്ട് പൊടിച്ചെടുക്കട്ടോ മിക്സി ജാറിനകത്ത്. മൊത്തത്തിലിട്ട് പൊടിച്ചെടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറിയ ജാറാണ്, മൊത്തത്തിൽ ഇട്ട് പൊടിച്ചാൽ നമുക്ക് ശരിയാവൂല. അപ്പൊ കുറച്ചായിട്ട് നമുക്ക് ഇട്ട് പൊടിച്ചു കൊടുക്കാം. ഇപ്പൊ നമ്മള് 2 സ്റ്റെപ്പ് ഇതുപോലെ പൊടിച്ചെടുത്തു. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തരിയായിട്ട് പൊടിക്കുക. തരി ഉണ്ടാവില്ല ശരിക്കും, ഇതിൽ ചെറിയ തരി ഉണ്ട്. അപ്പൊ നമ്മള് ഇനി എന്തായാലും കൽക്കണ്ടം അതുപോലെ ചുക്കും കൂടിയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിക്കണം. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ആവണമെങ്കിൽ നമുക്ക് വലിയ ജാറിനകത്ത് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതിയാവും. അപ്പൊ ഇത് ശരിയാവും. അതിനുള്ള ചെറിയൊരു തരിപ്പുള്ളോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മുടെ എല്ലാ പൊടിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആയി കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ വലിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതിയാവും. അമ്മ തയ്യാറാക്കിയപ്പോ ഇതിന് കുറച്ചുകൂടി വൈറ്റ് കളർ ഉണ്ടാകുമല്ലോ. അതിന് എന്റെ നെല്ല് വെള്ള നെല്ലായിരുന്നു, ചുവന്ന നെല്ലല്ലേ, മട്ടരിയുടെയാണ്. അത് കാരണം അത് കറുപ്പ് തോന്നും. നമ്മുടെ നെല്ല് വെളുത്ത. ശരി, ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അത്ര തന്നെയുള്ള പണി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ മൊത്തത്തില് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ജാറിലിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. പാകമാണ്. കറക്റ്റ് എരിവും അതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വടകങ്ങൾ ഉണ്ടായിരിക്കില്ലേ, ആ ഒരു വടകത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മളിങ്ങനെ നൈസ് പൊടിയാവുമ്പോൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് നമ്മൾ കയ്യിലെടുത്തിട്ട് പെട്ടെന്ന് അങ്ങനെ വായിലിട്ട് ചിലപ്പോൾ നിറയിട്ടൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം അത് നമ്മൾ ശ്രദ്ധിച്ച് പതുക്കെ അലിയിച്ച് തന്നെ ഇറക്കണം. അപ്പോഴാണ് ഇത് ദിവസത്തിൽ നമുക്ക് ഒരു 3 പ്രാവശ്യമൊക്കെ കഴിക്കാം അല്ലെ. ഒരു ടീസ്പൂൺ ഇതുപോലെ ഒരു ടീസ്പൂണിൽ 3 പ്രാവശ്യമൊക്കെ നമുക്ക് ഒരു ദിവസത്തിൽ പല വട്ടമായിട്ട് ഇങ്ങനെ അലിയിച്ചെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ മാറാത്ത കഫക്കെട്ടുണ്ടല്ലോ അതൊക്കെ നന്നായിട്ട് ചുമ അതുപോലെ മാറാത്ത കഫക്കെട്ട് ഇതൊക്കെ മാറിക്കിട്ടും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മൾ ഒരു ചക്കുളത്തുകാവിലേക്ക് പോയ അമ്പലത്തിന്റെ വീഡിയോസാണ് വരുന്നത്. അടുത്തത് റെസിപ്പി ആയിട്ടല്ല വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.